السلام عليكم ورحمة الله وبركاته. ഇൻഷാല്ലാ ദിവസവും ചൊല്ലി വരാറുള്ള അദ്കാറുകളിലേക്ക് സ്വലാത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. സ്വലാത്തിന്റെ ഒക്കെ ബർക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع الأنبياء والمرسلين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع الأنبياء والمرسلين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة أزواج رسول الله صلى الله عليه وسلم وأولاده وجميع أهل بيته أجمعين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة جميع أصحاب البدريين وسائر الصحابة كلهم أجمعين. وإلى حضرة ويس القرن وأمه رضي الله عنهما. وإلى حضرة هذا الولي وآبائه وأمهاته وأساتذته ومشايخه. وإلى حضرة آبائنا وأمهاتنا وسائر أقاربنا وجميع المسلمين والمسلمات كلهم أجمعين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة تاج العلماء قدس الله سره العزيز. وإلى حضرة يم أستاذ قدس الله سره العزيز. وإلى حضرة بصورة قدس الله سره العزيز. وإلى حضرة العلماء أستاذ قدس الله سره العزيز.
وإلى حضرة عشق الرسول كندور أستاذ قدس الله سره العزيز، وإلى حضرة سيدي ولي الله ونبوري قدس الله سره العزيز كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരിമാരെ, നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ ഓതി നമുക്ക് ഹദിയ ചെയ്യാം. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് മൺമറഞ്ഞു പോയ എല്ലാവരുടെയും ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളും റബ്ബേ നീ ഹാസിലാക്കി തരണ റഹ്മാനെ. പങ്കെടുക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ സഹോദരന്മാര് സഹോദരിമാര് അല്ലാഹുവേ നീ ഖബൂലാക്കണ റഹ്മാനെ. മനസ്സിലുള്ള മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീക്കി റാഹത്തും സന്തോഷവും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അല്ലാഹുവേ ഈ മജ്‌ലിസുമായി ബന്ധപ്പെട്ട് ശാരീരികമായി മാനസികമായി സഹകരിക്കുന്നവര്, അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവര്, ഹബീബിന് ഇഷ്ടപ്പെട്ടുകൊണ്ട് ലൈക്ക് ചെയ്യുന്നവര്, മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകുന്നവര് അല്ലാഹുവേ നീ സ്വീകരിക്കണ റഹ്മാനെ. അല്ലാഹുവേ നിന്റെ ആഖിറത്തിൽ വലിയ പ്രതിഫലം കിട്ടുന്ന അമലുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. അല്ലാഹുവിന്റെ സമ്പത്തിൽ നല്ല ബറക്കത്ത് നൽകണ റഹ്മാനെ. കച്ചവടത്തിൽ നല്ല പുരോഗതി നൽകണ റഹ്മാനെ. ബിസിനസ്സിൽ നല്ല ഖൈറും ബറക്കത്തും നീ ഏറ്റി കൊടുക്കണ റഹ്മാനെ. അല്ലാഹുവേ നിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. അല്ലാഹുവേ ചെയ്യുന്ന സൽക്രമങ്ങളൊക്കെ ബർക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്തുകളെ തൊട്ട് മുസീബത്തുകളെ തൊട്ട് ഇടങ്ങേറുകളെ തൊട്ട് പൈശാചികമായ ശർറിൽ തൊട്ട് അപകട മരണങ്ങളെ തൊട്ട് പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് മാരകമായ രോഗങ്ങളൊക്കെ തൊട്ട് നീ വലിയ കാവൽ നൽകണ റഹ്മാനെ. പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരെ നീ കാക്കണ റഹ്മാനെ. അല്ലാഹുവേ നീ ഏറ്റെടുക്കണ റഹ്മാനെ. വയസ്സിൽ പങ്കെടുക്കുമ്പോ എന്ത് ഹലാലായ മുറാദുകളാണോ ഉള്ളത് ആ മുറാദുകളൊക്കെ നീ ഹസിലാക്കി കൊടുക്കണ റഹ്മാനെ. മുത്തുനബിയുടെ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഏറ്റെടുക്കണ റഹ്മാനെ. പാപങ്ങളൊക്കെ നീ പുറത്തു തരണ റഹ്മാനെ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് സൗണ്ട് ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. 200-ാമത്തെ സ്വലാത്തിലേക്ക് പ്രവേശിക്കണം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അല്ലാഹു സുബ്ഹാനഹു വതആല ആ സഹോദരിയുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. സർവ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലുന്ന മജ്ലിസിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല വിട്ടുപുറത്തു മാഫാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല ആ സഹോദരിയുടെ ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നൽകുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വതആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ആ മണ്ണറ അല്ലാഹു സുബ്ഹാനഹു വതആല മണിയറയാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹുവേ, ആ ഖബറിൽ ഞങ്ങളെ ചൊല്ലി ഹദിയ ചെയ്യുന്ന സ്വലാത്തുകളൊക്കെ അവരുടെ ഖബറിൽ ഒരു നേരം പോക്കാക്കി കൊടുക്കണേ റഹ്മാനെ. ഖബറിൽ നീ വെളിച്ചം നൽകണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അല്ലാഹുവേ നീ സ്വീകരിക്കണ റഹ്മാനെ, അല്ലാഹുവേ നീ കബൂലാക്കണ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ മുന്നൂറിലധികം സ്വലാത്തുകൾ അല്ലാഹുവേ നീ കബൂലാക്കണ റഹ്മാനെ, നീ സ്വീകരിക്കണ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ തിരുനോട്ടം ഞങ്ങൾക്ക് നീ നൽകണ റഹ്മാനെ. ഹബീബായ മുത്തുനബിയുടെ തിരുനോട്ടം ഞങ്ങൾക്ക് നീ നൽകണ റഹ്മാനെ. മുത്തുനബി തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളായി മുഹബ്ബീങ്ങളായി ഞങ്ങളെ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരന്മാര് സഹോദരിമാരെല്ലാം നീ കൈവരിയല്ല റഹ്മാനെ, നീ സ്വീകരിക്കണ റഹ്മാനെ. പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും മനസ്സറിയുന്ന റബ്ബേ, മനസ്സിലുള്ള മുറാദുകൾ റബ്ബേ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ നീക്കി റാഹത്തും സന്തോഷവും നീ നൽകണ റഹ്മാനെ. അല്ലാഹുവോടെ മാനസികമായ എന്തൊക്കെ വിഷമങ്ങളുണ്ടോ ഒക്കെ നീ നീക്കി കൊടുക്കണ റഹ്മാനെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് മനസ്സമാധാനം നൽകണേ അല്ലാഹ്. മനസ്സിന് നീ സന്തോഷം നൽകണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. പൈശാചികമായ ശത്രുക്കളിൽ നിന്ന്, ആഫത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, എല്ലാ സിഹറിൽ നിന്ന്, കണ്ണാറിൽ നിന്ന്, നാവേറിൽ നിന്ന്, മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് സർവ്വതിനെയും നീ കാവൽ നൽകണേ അല്ലാഹ്. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഇരു ലോകവും നീ വിജയിപ്പിക്കണേ റഹ്മാനെ. ഇരു ലോകവും നീ വിജയിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ അതുപോലെ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവരുണ്ട്, ലൈക്ക് ചെയ്യുന്നവരുണ്ട്, ആത്മാർത്ഥമായി പങ്കെടുക്കുന്നവര്, സപ്പോർട്ട് ചെയ്യുന്നവര്, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന അഡ്മിന്മാര്, അതുപോലെ പ്രോത്സാഹനങ്ങൾ നൽകുന്ന സുഹൃത്തുക്കളെ അല്ലാഹുവേ നീ കബൂലാക്കണ റഹ്മാനെ. മുത്തുനബി ഒരു വട്ടമെങ്കിലും ഈ സ്വപ്നത്തിൽ നീ കാണിച്ചു കൊടുക്കണ റഹ്മാനെ. മജ്ലിസിന്റെ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹ് നീ ആഖിബത്ത് നന്നാക്കി തരണം റഹ്മാനെ. ഈമാനിൽ സലാമത്താക്കി തരണേ അല്ലാഹ്. ഈമാനിൽ സലാമത്താക്കി തരണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് 400ാമത്തെ സ്വലാത്തിലേക്ക് പോവാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചൊല്ലുന്നു, ഇതിനുവേണ്ടി സഹകരിക്കുന്നു, സമയം കണ്ടെത്തുന്നു, ലൈക്ക് ചെയ്യുന്നവർക്ക്, ഷെയർ ചെയ്യുന്നവർക്ക്, പ്രോത്സാഹനം നൽകുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൊക്കെ ബർക്കത്ത് കൊണ്ട് എന്ത് ഹലാലായ മുറാദ് വെച്ചുകൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തീരുമാറാകട്ടെ. എല്ലാ തടസ്സങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല റാഹത്തും സന്തോഷവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
വിശദമായിട്ട് മനസ്സിലായത്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. നമ്മൾ ഈ ചൊല്ലുന്ന സ്വലാത്തുകളും മഹാന്മാരുടെ പേരിൽ ഫാത്തിഹകളും അദ്കാറുകളും അതൊക്കെ ബിസിനസ്സാവാം പ്രിയപ്പെട്ട സഹോദരിയുടെയും അതുപോലെ നമ്മളിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളിൽ ആരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ട്. നമ്മുടെ അത്ഭുതമായ സുൽത്താൻ്റെ അമ്മായിൻ്റെ മകന് മരണപ്പെട്ട് കഴിഞ്ഞിട്ട് അതുപോലെ പങ്കെടുക്കുന്ന ഒരുപാട് സ്ഥലം പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ ഇതിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നതിൻ്റെയൊക്കെ വർക്കത്തുകൊണ്ട് ചൊല്ലുന്നതിൻ്റെയൊക്കെ ബിസിനസ് ആവാതെ അല്ലാഹുവോടൊക്കെ കബറിലേക്ക് ഒരു നേരം പോക്കാക്കി കബറിൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചമേകി സർവ്വ പാപങ്ങളും പുറത്തു കൊടുത്തു സന്തോഷമായി സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളോടെ അവരെയും നമുക്കൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടി സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതും അതിനുവേണ്ടി ചെലവഴിക്കുന്ന സമയം ആരോഗ്യം സമ്പത്തൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാരണമാക്കി തരുമാറാകട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. അല്ലാഹുവേ, ഞങ്ങൾ ഒരുമിച്ച് കൂടി ഓരോരുത്തരും 400-ലധികം സ്വലാത്ത് ചൊല്ലിയത് റബ്ബേ നീ ഖബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനേ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ നന്നാക്കി തരണേ റഹ്മാനേ. മനസ്സിനെ നന്നാക്കി തരണേ റഹ്മാനേ. ഈമാനി വർദ്ധിപ്പിച്ച് തരണേ റഹ്മാനേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നീ ഖബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഹബീബായ മുത്തുനബിയുടെ ശഫാഅത്ത് കിട്ടാൻ ഈ മജ്ലിസ് കാരണമാക്കണേ റഹ്മാനേ. മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഭാഗ്യം കാരണമാക്കി തരണേ റഹ്മാനേ. നരകം തൊടാതെ ഹിസാബില്ലാതെ സിറാത്ത് പാലം വിട്ട് കടന്ന് സ്വർഗത്തിലെത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനേ. ഈ മജ്ലിസ് അതിനൊരു കാരണമാക്കണം റഹ്മാനേ. ഈ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സഹോദരന്മാര്, സഹോദരിമാര്, നീ ഏറ്റെടുക്കണ റഹ്മാനേ. നീ ഏറ്റെടുക്കണ റഹ്മാനേ. നീ സ്വീകരിക്കണേ അല്ലാഹ്. അവരുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തീർത്ത് കൊടുക്കണേ റഹ്മാനേ. ജോലിയില്ലാത്തവരുണ്ടെല്ലാം ഖൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, എന്ത് ഹലാലായ നല്ല ഉദ്ദേശത്തോടു കൂടിയാണോ വന്നിരിക്കുന്നത്, എല്ലാവരുടെയും മനസ്സ് നിനക്കറിയാമല്ല റബ്ബേ. ആ മനസ്സിലുള്ള മുറാദുകളൊക്കെ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്. നമ്മുടെ മനസ്സിലുള്ള തീർന്ന പുകയുന്ന എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ഒക്കെ നീ മാറ്റി റാഹത്തും സന്തോഷവും മനസ്സമാധാനവും നീ നൽകണേ റഹ്മാനേ. ഞങ്ങൾക്കെല്ലാവർക്കും നീ ഖൈറ് ബർക്കത്ത് നൽകണേ റഹ്മാനേ. എല്ലാവരുടെ ജോലികളിലെ ബർക്കത്ത് നൽകണേ റഹ്മാനേ. ഉള്ള ജോലിയിലുള്ള ശമ്പളത്തിൽ, മക്കളിൽ, ഭാര്യമാരിൽ, മക്കളിൽ, ഭർത്താക്കന്മാരിൽ, കുടുംബത്തിലൊക്കെ, വീടുകളിൽ, കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ നല്ല ഖൈറ് ബർക്കത്ത് നീ ഏറ്റി തരണേ റഹ്മാനേ. നിന്റെ തിരുനോട്ടം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനേ. നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് ധാരാളം നൽകണേ റഹ്മാനേ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണേ റഹ്മാനേ. നീ തന്ന അനുഗ്രഹങ്ങൾ നീ തന്ന അനുഗ്രഹങ്ങൾ റബ്ബേ നീ തിരിച്ചെടുക്കല്ല റഹ്മാനേ. തെറ്റുകളുടെ കൂമ്പാരങ്ങളെ കൊണ്ട് ഹൃദയം കറുത്തുപോയ പാപികളാണ്, ദോഷികളാണ്. അല്ലാഹുവേ, സ്വലാത്താണ് പ്രതീക്ഷയുള്ളത്. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഹൃദയം നീ നന്നാക്കി തരണം റഹ്മാനേ. പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനേ. പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനേ. ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ നീ നിലനിർത്തി തരണേ റഹ്മാനേ. സംസാരിക്കാൻ പറ്റുന്ന നല്ല, കാണാൻ പറ്റുന്ന കണ്ണുകള്, കേൾക്കാൻ പറ്റുന്ന ചെവികള്, പൂർണ്ണമായ ആരോഗ്യം, അല്ലാഹുവേ നീ തന്ന അനുഗ്രഹങ്ങൾ എത്ര വലുതാണ്. അല്ലാഹുവേ, ചെയ്തു പോയ പാപങ്ങൾ കാരണം നീ അത് തിരിച്ചെടുക്കല്ല റഹ്മാനേ. ഞങ്ങളുടെ ആരോഗ്യവും ബുദ്ധിയും എല്ലാം നീ നിലനിർത്തി തരണേ റഹ്മാനേ. ഞങ്ങൾ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരന്മാര്, സഹോദരിമാര്, പ്രത്യേകിച്ച് ഷഹർ ചെയ്യുന്നവരിലേക്ക് ചെയ്യുന്നവർ, മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകുന്നവർ, മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകുന്നവര്, അല്ലാഹുവേ, ഉള്ള നിഅമത്ത് നീ നിലനിർത്തണേ റഹ്മാനേ. നീ തന്ന അനുഗ്രഹം നീ നിലനിർത്തി തരണേ റഹ്മാനേ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാക്കണേ റഹ്മാനേ. അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. അവസാനത്തെ 100 സ്വലാത്ത് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് പറയപ്പെട്ട ആ സഹോദരിക്കും അതുപോലെ നമ്മുടെ സുൽത്താൻ്റെയും വേറെ കുറെ ആളുകൾ പറഞ്ഞു സ്വാമികൾക്ക് മരണപ്പെട്ടവർ, നാട്ടിൽ മരണപ്പെട്ടവർ, അപ്പോൾ നമ്മളെ മരണപ്പെട്ട് കൊടുത്തു വേണ്ടി അല്പം ചൊല്ലി ദുആ ചെയ്യുന്ന സമയം ഉണ്ടെങ്കിൽ എല്ലാവരും പരമാവധി ആളുകളെ ചൊല്ലിപ്പിക്കുക, ഷെയർ ചെയ്യുക.
നമുക്ക് ഹബീബിനോടുള്ള ഇഷ്ക് ധാരാളം നമുക്ക് കാരണമാക്കി പെരുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ഫ്രീ ആണെങ്കിൽ ഒരു അൻപത്തിനോട് ചൊല്ലി 50 തഹ്ലീൽ ചൊല്ലിയിട്ട് എത്ര ആൾക്കാർ കാണപ്പെട്ട വാർത്ത അറിയിച്ചിട്ടുണ്ടായിരുന്നു. വയസ്സിൽ പങ്കെടുക്കുന്ന അവരുടെ അറിയിച്ചിട്ടുണ്ട്. തഹ്ലീൽ اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. إن شاء الله ബാക്കി 50 സ്ഥലത്തുകൾ ബാക്കിയാണ്. ഇൻഷാ അല്ലാഹ് അത് ചൊല്ലണം. നമ്മളിപ്പോൾ മരണപ്പെട്ടു പോയ ഐഡിയോടെന്തോ പറഞ്ഞാൽ മകളാണ് പറഞ്ഞത് പറയപ്പെട്ട ആ സഹോദരിക്കും അതുപോലെ തന്നെ നമ്മുടെ അടിമ മരണപ്പെട്ടു പോയ ആ മകനും രണ്ടുപേരും അറിയിച്ചിട്ടുണ്ട്. വിശാലക്ക് വേണ്ടിയിട്ട് അല്പം തഹ്ലീൽ ചൊല്ലി ദുആ ചെയ്യാൻ സമയം കുറവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. جددوا إيمانكم ونوروا قلوبكم بقول لا إله إلا الله. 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 لا إله إلا الله.
لا إله إلا الله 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 لا إله إلا الله. الله سبحانه وتعالى നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ വറഹ്മത്തുക യാ അർഹമർ റഹീം. الحمد لله رب العالمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا محمد حمدا كثيرا طيبا مباركا فيه على كل حال. يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك ولك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرد به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم وسلم تسليما كثيرا.
اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما هللناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. റഹ്മനായ രാജ സയ്യിദായ മാലിക്കുൽ ജബ്ബാറായ ഖാലിഖായ റാസിഖായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകളും ഫാത്തിഹകളും തഹ്ലീലുകളും എല്ലാം ഞങ്ങളിൽ നിന്ന് റബ്ബേ നീ പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. ചൊല്ലിയതിൽ പറഞ്ഞതിൽ കേട്ടതിൽ എന്തെങ്കിലും അക്ഷരപ്പിഴവുകളോ അതബ് കേടുകളോ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ എല്ലാം നീ വിട്ടു പുറത്ത് നീ മാഫാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഇതിന്റെ എല്ലാം മിസ്ലി സവാബിന് മുത്തുനബിയുടെ ഹളറത്തിലേക്ക് മറ്റംബിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, മദിരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അതുപോലെ പറയപ്പെട്ട ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവരുണ്ട്. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. മക്കൾ മരണപ്പെട്ടവരുണ്ട്. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്. ആക്സിഡന്റിൽപ്പെട്ട് മരണപ്പെട്ടു പോയവരുണ്ട്. എല്ലാ പറഞ്ഞവരുടെയും അതുപോലെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരുടെ കുടുംബങ്ങളിൽ നിന്ന് ഞങ്ങളിൽ നിന്നൊക്കെ ആരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടോ അല്ലാഹുവേ, അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിൻ്റെ ഒക്കെ മിസ്ലി സവാബിനെ നീ എത്തിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഇതിൻ്റെ ഒക്കെ മിസ്ലി സവാബ് നീ എത്തിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഇതിൻ്റെ ഒക്കെ മിസ്ലി സവാബിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ആ ഖബറിനെ സ്വർഗമാക്കണേ റഹ്മാനെ. സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും റബ്ബേയുടെ ഖബറിൽ നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, എന്തെങ്കിലും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ കാരണത്താൽ എന്തെങ്കിലും ുണ്ടെങ്കിൽ റബ്ബേ എല്ലാം നീ വിട്ടുപുറത്തു നീ മാഫാക്കി കൊടുക്കണേ റഹ്മാനെ. ആ ഖബറിൽ നീ സന്തോഷമേകണേ റഹ്മാനെ. ഖബറിൽ അദാബിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അവരെയും ഞങ്ങളൊക്കെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നീ സ്വർഗ്ഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഇരുട്ടാകുന്ന ഖബറിൽ ഞങ്ങൾ ചൊല്ലിയ തഹ്ലീൽ മറ്റദ്കാർ റബ്ബേ വെളിച്ചമേകണേ റഹ്മാനെ. അല്ലാഹുവേ, ഖബറിൽ നീ വെളിച്ചമേകണേ റഹ്മാനെ. ആ മണ്ണറ നീ മണിയറയാക്കണേ റഹ്മാനെ. എല്ലാവിധ സുഖ സൗകര്യങ്ങളും അവിടെ ഖബറിൽ നൽകണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലി ഹദിയ ചെയ്തതിന്റെ ബർക്കത്ത് കൊണ്ട് അതിൻ്റെ ഒക്കെ മിസ്ലി സവാബ് കൊണ്ട് അല്ലാഹ് ആ ഖബറിൽ നേരം പോക്കാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സന്തോഷം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അടുത്ത സമയം ഞങ്ങളും ആ ഖബറിലേക്ക് എത്തേണ്ടവരാണ്. അല്ലാഹുവേ, ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയം അല്ലാഹുവേ അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് നിന്റെ ഇഷ്ടദാസന്മാരുടെ മരണം പോലെ ഞങ്ങളെ മരണമാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, അതിന് ഉതകുന്ന അമലുകൾ ധാരാളം ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, കാഫിറായി ചത്തുപോകുന്നതിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈമാൻ സലാമത്താക്കി തരണേ റഹ്മാനെ. ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. ആക്സിഡന്റിൽ ഞങ്ങളെ നീ പെടുത്തല്ല റഹ്മാനെ. റോഡിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന മയ്യത്താക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ഏത് സമയത്താണെങ്കിൽ റബ്ബേ
ഈമാനോട് കൂടിയുള്ള നല്ല മരണം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഈമാനി ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഈമാനി നിലനിർത്തി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഹൃദയം ഈമാനിന്റെ വെളിച്ചം കൊണ്ട് നീ പ്രകാശിപ്പിക്കണേ റഹ്മാനെ. ഖുർആനിന്റെ വെളിച്ചം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ചെയ്തു കൂട്ടിയ പാപങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. അല്ലാഹുവേ, ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി ഒട്ടനവധി നിരവധി തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ പാപികളാണ്, ദോഷികളാണ്. അല്ലാഹുവേ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്, നിന്റെ മഹാന്മാരുടെ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഞങ്ങളുടെ പാപങ്ങളൊക്കെ ഒന്ന് പുറത്തു തരണേ റഹ്മാനെ. പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനെ. സ്വലാത്ത് ഞങ്ങൾ ഓരോരുത്തരും 500-ലധികം ഒരുമിച്ച് കൂടി ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന് ആയിരക്കണക്കിന് സ്വലാത്തുകൂടെ ബർക്കത്തുകൊണ്ട് അല്ലാഹ് ഞങ്ങളുടെ പാപങ്ങളൊക്കെ ഒന്ന് പുറത്തു തരണേ റഹ്മാനെ. ഗഫാറും റഹീമുമായ അല്ലാഹ്, നിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരണേ റഹ്മാനെ. ഹൃദയം നീ ശുദ്ധീകരിച്ചു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ആ മുത്തുനബിയുടെ തിരുനോട്ടമുള്ള മജ്ലിസുകളിൽ ഈ മജ്ലിസും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ തിരുനോട്ടം ലഭിക്കുന്ന എത്രയോ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. അല്ലാഹുവേ, അവിടുത്തെ തിരുനോട്ടം ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും റബ്ബേ നീ നൽകണേ റഹ്മാനെ. അവിടുത്തെ തിരുനോട്ടം നൽകണം റഹ്മാനെ. ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളായി, മുഹിബ്ബീങ്ങളായി, സാധുക്കളായ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മുത്തുനബിയുടെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ അല്ലാഹുവേ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മുത്തുനബിയുടെ കയ്യിൽ നിന്നും അക്ഷറാവൻസബിൽ ദാഹിച്ചു നിൽക്കുന്ന സമയം, ഒരു ചാണകലത്തിൽ സൂര്യൻ കത്തി ജ്വലിക്കുന്ന സമയം, വിയർപ്പിനാൽ മുങ്ങി നിൽക്കുന്ന സമയം, ദാഹിച്ചൊരിറ്റ് വെള്ളത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഈ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ സഹോദര സഹോദരിമാരുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും റബ്ബേ നീ നൽകണേ റഹ്മാനെ. ഇതിനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്ന ആ വിഭാഗത്തില് ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മുത്തുനബിയുടെ കാണാൻ പറ്റുന്ന അമലുകൾ ധാരാളം ചെയ്യുവാൻ, സ്വലാത്തുകൾ അദ്കാറുകൾ ധാരാളം ചൊല്ലാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, നല്ല മനസ്സിന്റെ ഉടമകളാക്കി തരണേ റഹ്മാനെ. ഇവരില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, നിഷ്കളങ്കമായ, ഒരാളോട് ഉറപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത നല്ല മനസ്സിന്റെ ഉടമകളാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, പ്രിയപ്പെട്ട സഹോദരൻ ശമ്പളം കിട്ടാതെ പ്രയാസം പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, കൊടുക്കാനുള്ള ബുദ്ധി നീ അവർക്ക് കൊടുക്കണേ റഹ്മാനെ. അതിനുള്ളൊക്കെ വഴികൾ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. വളരെയധികം പ്രയാസത്തോടെ വന്ന പ്രിയപ്പെട്ട കൂട്ടുകാരന് റബ്ബേ, ഹബീബായ മുത്തുനബിയുടെ സ്വലാത്ത് ഇരുലോക പ്രശ്നങ്ങൾക്ക് പരിഹാരമാണല്ലോ റബ്ബേ. അല്ലാഹുവേ, പ്രിയപ്പെട്ട സഹോദരൻ റബ്ബേ, എത്രയും പെട്ടെന്ന് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്, സ്വലാത്ത് ചൊല്ലിയ മജ്ലിസിൽ ഇരിക്കുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് അത്രയും പെട്ടെന്ന് കൊടുക്കാനുള്ള മനസ്സ് അവർക്ക് നീ തോന്നിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഹബീബായ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ടല്ല അവിടുത്തെ വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അവിടുത്തെ വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. എത്രയും പെട്ടെന്ന് അവർക്ക് കൊടുക്കാനുള്ള എല്ലാം വഴികളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഹോസ്പിറ്റലിൽ കഴിയുന്ന സഹോദരൻ അല്ലാഹുവേ, പരിപൂർണമായ ശിഫാ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മറ്റുള്ള
ഞങ്ങളുടെ കണ്ണീറിൽ നിന്ന്, നാവേറിൽ നിന്ന്, സിഹറിൽ നിന്ന്, പൈശാചികമായ ഷർറിൽ നിന്ന്, അസൂയാലുക്കളുടെ അസൂയകളിൽ നിന്ന്, ചതിയന്മാരുടെ ചതിയിൽ നിന്നൊക്കെ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാക്കണം റഹ്മാനെ. അല്ലാഹു എല്ലാവിധ ആഫത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ തൊട്ട് നീ കാക്കണ റഹ്മാനെ. അല്ലാഹുവേ, പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കളെ ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണ റഹ്മാനെ. പലവരും രോഗികളാണ്, രോഗത്തിലാൽ കിടപ്പിലാണ്. അല്ലാഹുവേ ശിഫ നൽകണ റഹ്മാനെ. അല്ലാഹുവേ ശിഫ നൽകണ റഹ്മാനെ. അല്ലാഹു മക്കൾക്ക് പരീക്ഷയാണ് എളുപ്പമാകാൻ വേണ്ടിയിട്ട് അല്ലാഹുവേ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഒരുപാട് ആളുകൾ പരീക്ഷ എഴുതുന്നവരുണ്ട്. അല്ലാഹുവേ, നീ പരിപൂർണമായ വിജയം നൽകണ റഹ്മാനെ. എല്ലാം നീ എളുപ്പമാക്കി കൊടുക്കണ റഹ്മാനെ. എല്ലാം റാഹത്തിലാക്കി കൊടുക്കണ റഹ്മാനെ. പഠിച്ചതൊക്കെ എടുത്തെഴുതാൻ അവർക്ക് നല്ല ബുദ്ധി നീ നൽകണ റഹ്മാനെ. അതിലുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണ റഹ്മാനെ. ഓർമ്മശക്തി നീ ധാരാളം നൽകണ റഹ്മാനെ. ധാരാളം തൗഫീഖ് നൽകണ റഹ്മാനെ. ഉമ്മ ഖബറിലാണെന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് സഹോദരന് അല്ലാഹുവേ, അവിടെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് മാതാപിതാക്കളുണ്ട്. അല്ലാഹുവെ, പ്രിയപ്പെട്ട സഹോദരന്റെ ഉമ്മ അല്ലാഹുവെ ഖബറിനെ സന്തോഷമാക്കണ റഹ്മാനെ. അവിടുത്തെ മകൻ ഇരിക്കുന്നതിന്റെ ബർക്കത്ത് കൊണ്ട്, ഹബീബായ മുത്തുനബിയുടെ സ്വലാത്തിന്റെ മജ്ലിസിൽ ഇരിക്കുന്നതിന്റെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ ഒക്കെ മിസ്ല് സവാബ്, ഞങ്ങൾ ചൊല്ലിയ തഹ്ലീലിന്റെ മിസ്ല് സവാബ്, ഞങ്ങൾ ഓതിയ മഹാന്മാരുടെ പേരിൽ ഓതിയ ഫാത്തിഹയുടെ ഒക്കെ മിസ്ല് സവാബ് റബ്ബേ ആ ഉമ്മയുടെ ഖബറിലേക്ക് നീ എത്തിക്കണ റഹ്മാനെ. ഈ ഹദിയ കണ്ട് സന്തോഷിക്കുന്ന ഖബറാളികളിൽ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. ആ ഖബറ് നീ സന്തോഷമാക്കി കൊടുക്കണ റഹ്മാനെ. എല്ലാ ദോഷങ്ങളും നീ വിട്ടുപുറത്ത് നീ മാഫാക്കി കൊടുക്കണ റഹ്മാനെ. ആ ഉമ്മയെയും ഞങ്ങളൊക്കെ നാളെ മുത്തുനബിയോടൊപ്പം റബ്ബേ ഈ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണ റഹ്മാനെ. കടം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ല, കടങ്ങൾ വീട്ടാനുള്ള ഹൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണ റഹ്മാനെ. അതുപോലെ ക്യാഷ് കടം കൊടുത്തിട്ട് കിട്ടാതെ വിഷമം പറഞ്ഞവരുണ്ടല്ല, കൊടുക്കാനുള്ളവർക്ക് എല്ലാ വഴികളും തുറന്നു കൊടുക്കണ റഹ്മാനെ. തടസ്സങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണ റഹ്മാനെ. അല്ലാഹുവേ, ഗർഭിണികളായ സഹോദരിമാര് സുഖപ്രസവം നൽകണ റഹ്മാനെ. ജനിക്കുന്ന മക്കള് സ്വാലിഹായ മക്കളാക്കി കൊടുക്കണ റഹ്മാനെ. പൂർണ്ണ ആരോഗ്യമുള്ള മക്കളെ നീ നൽകണ റഹ്മാനെ. അംഗവൈകല്യമുള്ള മക്കളെ നീ നൽകല്ല റഹ്മാനെ. ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളാ കൊടുക്കണ റഹ്മാനെ. ഞങ്ങൾക്കുള്ള മക്കളെ നീ സ്വാലിഹീങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണ റഹ്മാനെ. മക്കള് കാരണം സന്തോഷിക്കുന്ന മാതാപിതാക്കളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. അല്ലാഹുവേ, സ്വർഗത്തില് ഇഖാമയുമായി ബന്ധപ്പെട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത സഹോദരൻ അല്ലാഹുവേ നീ എളുപ്പമാക്കി കൊടുക്കണ റഹ്മാനെ. അതുപോലെ ഡേറ്റ് തീരാനായത് പുതുക്കാൻ പ്രയാസം പറഞ്ഞവരുണ്ടല്ല, തടസ്സങ്ങൾ നീ നീക്കി കൊടുക്കണ റഹ്മാനെ. തടസ്സങ്ങളൊക്കെ നീ മാറ്റി എത്രയും പെട്ടെന്ന് നീ എളുപ്പമാക്കി കൊടുക്കണ റഹ്മാനെ. നാട്ടിൽ പോകാൻ കഴിയാതെ പ്രയാസം പറഞ്ഞവരുണ്ട്, തടസ്സങ്ങൾ നീക്കി കൊടുക്കണ റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم نور بعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتن أسرارنا واشغل بالاعتبار أفكارنا.
آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. आईफोन का वाच है ना लिया वो चलता नहीं ओ पैसा തിരക്കില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് വൈകുന്നേരം ഉണ്ടാകുന്ന ഹദ്ദാദറാത്തിയും ബുർദയും आमीन आमीन സൗദി സമയം 25 ഇൻഷാ അല്ലാഹ് പണികളൊന്നുണ്ട്. പണി കഴിയണമെങ്കിൽ 7:20 ആവും. ഇൻഷാ അല്ലാഹ് 25-30 ആ സമയത്ത് ഇൻഷാ അല്ലാഹ് ഇതുണ്ടെങ്കിൽ ആവും. ഇൻഷാ അല്ലാഹ് പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാർക്കും ലൈക്ക് ചെയ്തവരും ഷെയർ ചെയ്തവരും സപ്പോർട്ട് ചെയ്തവരും ആത്മാർത്ഥമായി പങ്കെടുത്തു പ്രോത്സാഹനങ്ങൾ നൽകിയവരും ഒക്കെ ചെയ്തവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.